തുഗ്ലക്കും തോറ്റുപോകുന്ന വിശ്വഗുരു സ്റ്റൈൽ. 2000 രൂപ നോട്ട് പിൻവലിക്കാനുള്ള റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തീരുമാനം വരുമ്പോൾ ഒറ്റ വാചകത്തിൽ പറയാനുള്ളത് അതാണ്. ആദ്യം മണ്ടത്തരം പ്രവർത്തിക്കും, പിന്നെ 3-4 വർഷം കുത്തിയിരുന്ന് ആലോചിക്കും. ചെയ്തത് മണ്ടത്തരമാണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ ആ തീരുമാനം പിൻവലിക്കും. വിശ്വഗുരുവിൻ്റെ അതിഭയങ്കരമായ ഭരണപാഠവും. നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവിന് 1000 കയ്യടി കൊടുത്താലും മതിയാകില്ല. അങ്ങേര് കാര്യങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞ് ദിവസങ്ങൾക്കകം ആ മണ്ടൻ തീരുമാനത്തിൻ്റെ തുടർച്ചയായി വന്ന 2000 രൂപ നോട്ട് പിൻവലിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുകയാണ്. ഇതൊരു നോട്ട് നിരോധനമൊന്നുമല്ല, ക്ലീൻ നോട്ട് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് 2000 നോട്ട് പിൻവലിക്കുന്നത് എന്നാണ് RBI വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നതെങ്കിലും ഇപ്പോഴും 3,62,000 കോടിയുടെ 2000 രൂപ നോട്ട് നമ്മുടെ രാജ്യത്ത് വിനിമയത്തിലുണ്ട്. വലിയ കോർപ്പറേറ്റ് കമ്പനികൾക്കും മുതലാളിമാർക്കുമൊക്കെ അവരുടെ കയ്യിലുള്ള 2000 നോട്ട് മാറ്റിയെടുക്കുന്നതിന് സെപ്റ്റംബർ 30 വരെയുള്ള കാലാവധി ധാരാളമാണ്. പക്ഷേ സാധാരണക്കാരൻ്റെ അവസ്ഥയോ? ഇപ്പോൾ തന്നെ പറയുന്നത് റിസർവ് ബാങ്കിൻ്റെ 19 ബ്രാഞ്ചുകളിലായി ഇത് മാറ്റിയെടുക്കാൻ സൗകര്യമുണ്ട്, പക്ഷേ 20,000 രൂപ വരെ ഒരു ബാങ്കിൽ നിന്ന് മാറ്റിയെടുക്കാനാവൂ എന്നുള്ളതാണ്. അന്ന് 2016 നവംബർ 8 ഇതുപോലൊരു രാത്രിയിൽ നോട്ട് നിരോധനം പ്രഖ്യാപിക്കുമ്പോൾ സാധാരണക്കാരൻ്റെ നെഞ്ചത്തടിച്ച ആ മണ്ടൻ തീരുമാനം പറയുമ്പോൾ എന്തൊക്കെയായിരുന്നു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞത്? എന്നിട്ട് എന്തു സംഭവിച്ചു? 1,000 നോട്ട് പുതിയതായി ഇറക്കി. സംഘികൾക്ക് ഭയങ്കര ആഘോഷമായിരുന്നു. ഓർമ്മയില്ലേ? ചിപ്പ് വച്ച നോട്ട്, മൈക്രോ ചിപ്പ് ഘടിപ്പിച്ച അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള നോട്ട്. കള്ളനോട്ടുകൾ പറ്റില്ല മക്കളെ, ഞങ്ങളുടെ മോദി സാർ ഇതാ ചിപ്പ് വച്ച നോട്ടിറക്കിയിരിക്കുന്നു. ഈ ചിപ്പ് വച്ച നോട്ടിൻ്റെ മഹത്വം വർണ്ണിക്കാൻ സംഘി മാധ്യമങ്ങളൊക്കെ എന്തെല്ലാം വർണ്ണനകളുമായിട്ടാണ് ഇറങ്ങിയത്. അതൊക്കെ ഒരു കാലം. ആ 2000 രൂപ നോട്ടാണ് പിൻവലിക്കുന്നത്. ഈ ചിപ്പൊക്കെ എന്തൊരു ചെയ്യുമോ എന്തോ? പരമ കഷ്ടമാണ്. സാമ്പത്തിക മേഖലയെക്കുറിച്ചെന്നല്ല, ഈ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തെക്കുറിച്ച്, ഈ രാജ്യത്തിൻ്റെ പൊതുവികസന ധാരയെക്കുറിച്ച് യാതൊരു പിടിയുമില്ലാത്ത ഒരു മനുഷ്യനാണ് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെന്ന് പ്രധാനമന്ത്രിയുടെ സഹയാത്രികയായ ധനകാര്യമന്ത്രിയുടെ ഭർത്താവ് പറഞ്ഞത് എത്ര ശരി! അങ്ങനെ സമ്മതിച്ചു കൊടുക്കണം. സ്വന്തം ഭാര്യ മോദി സാറിൻ്റെ അടുത്തയാളായിട്ടിരിക്കുമ്പോഴും ഇമാതിരി യാഥാർത്ഥ്യം വെട്ടി തുറന്ന് പറഞ്ഞതിന് അങ്ങേർക്കൊരായിരം സല്യൂട്ട്. എന്തൊരു മണ്ടൻ തീരുമാനമായിരുന്നു അന്നെടുത്തത്. അന്ന് വിവരമുള്ള ആളുകളൊക്കെ പറഞ്ഞു ഇങ്ങനെ നോട്ട് നിരോധിച്ചിട്ട് ഈ പുതിയ 2000 ൻ്റെയും 500 ൻ്റെയും നോട്ടടിച്ചതുകൊണ്ട് എന്തു കാര്യം? ഓ, ഇത് മഹാസംഭവമാണ്. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കുറേ ആളുകൾ, നിഷ്പക്ഷരെന്നൊക്കെ പറഞ്ഞിരുന്ന കുറേ ആളുകൾ, മോദി സാറിൻ്റെ നോട്ട് നിരോധനം കൊണ്ട് ഈ രാജ്യം നന്നാവാൻ പോകുന്നു, കള്ളനോട്ട് മുഴുവൻ പിടിക്കാൻ പോകുന്നു എന്നൊക്കെ. ഒരു ചുക്കും സംഭവിച്ചില്ല. ഇപ്പോൾ 2000 നോട്ട് അച്ചടിച്ചത് തന്നെ ഭൂലോക അബദ്ധമായിപ്പോയി എന്ന് ബോധ്യപ്പെട്ടു. അത് ഈ നോട്ടിറങ്ങി 1 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഏതാണ്ട് ബോധ്യപ്പെട്ടു. മെല്ലെ മെല്ലെ നോട്ടിൻ്റെ അച്ചടി കുറച്ചു. കഴിഞ്ഞ 2-3 വർഷമായി പൂർണ്ണമായും അച്ചടിയില്ല. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇപ്പോൾ നമ്മൾ വിപണിയിലൊക്കെ എത്തുമ്പോൾ 2000 നോട്ട് കിട്ടുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ ഈ മണ്ടൻ തീരുമാനം പിൻവലിക്കണമെന്നുള്ള ധാരണ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അത് ഘട്ടം ഘട്ടമായി നോട്ടിൻ്റെ അച്ചടി കുറച്ച് കിട്ടുന്ന നോട്ടുകൾ മുഴുവൻ ബാങ്കുകൾ പുറത്തുവിടാതെ തങ്ങളുടെ ശേഖരത്തിലേക്ക് മാറ്റി. അങ്ങനെ ഒരു കരുതൽ ഇതിനിടയിൽ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അതിൻ്റെ 10% മാത്രം നോട്ടേ ഇനി വിപണിയിലുള്ളൂ എന്നുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇത് പിൻവലിക്കുന്നത്. ഇപ്പോൾ അന്നത്തെ നോട്ട് ദുരന്തം പോലെ ഒരു ദുരന്തമൊന്നും ആകില്ല എന്ന് സാമ്പത്തിക വിദഗ്ധരും BJP അനുകൂലികളും ഒക്കെ വന്ന് പറയുന്നു. ഇതൊരു മഹത്തായ സംഭവമാണ് എന്നാണ് പറയുന്നത്. ക്ലീൻ നോട്ട് പ്രോജക്റ്റ് എന്താണെന്ന് സംഘീയക്ക് അറിഞ്ഞുകൂടാ. ക്ലീൻ നോട്ട് പ്രോജക്റ്റ് എന്നൊരു പറയും. ഇത് നോട്ട് നിരോധനമല്ല, ക്ലീൻ നോട്ട് പ്രോജക്റ്റ്. ഒരു മണ്ടൻ തീരുമാനത്തിൻ്റെ ഈ രാജ്യത്തെ ആകെ തെരുവിൽ നിസ്സഹായരാക്കി നിർത്തിയ, മനുഷ്യരെ ക്യൂവിൽ നിന്ന് മരണത്തിലേക്ക് തള്ളിവിട്ട ഒരു കൊടും വഞ്ചനയുടെ തുടർച്ചയായിട്ടുള്ള
ഒരു മണ്ടത്തരത്തിൻ്റെ തിരുത്തലാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അതാണ് അതേക്കുറിച്ച് പറയാനുള്ളത്. എന്തിനായിരുന്നു ഈ മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചതെന്ന് ചോദിച്ചാൽ സംഘികൾക്കും ഉത്തരവില്ല. ആ മോദി സാറ് ഇതൊക്കെ ചെയ്തു. മോദി സാറ് കള്ളപ്പണം മുഴുവൻ തിരികെ കൊണ്ടുവന്നോ? എവിടെയാണ് കള്ളപ്പണം തിരികെ കൊണ്ടുവന്നത്? പ്രതീക്ഷിച്ചതുപോലുള്ള എന്തെങ്കിലും ഒരു നേട്ടം ഈ നോട്ട് നിരോധനം കൊണ്ടുണ്ടായോ? അതിൻ്റെ ഭാഗമായി പുറത്തിറക്കിയ 2000 നോട്ട് പിൻവലിക്കുമ്പോൾ അതിന് കൃത്യമായൊരു ന്യായീകരണം നൽകാൻ സാധിക്കുന്നുണ്ടോ? പരാജയപ്പെട്ട ഒരു തീരുമാനത്തിൻ്റെ തുടർച്ചയായി ഉണ്ടായ മറ്റൊരു തീരുമാനം, അതും ഒടുവിൽ തെറ്റാണ് എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിൻവലിക്കപ്പെടുന്നു. ഇപ്പോൾ നോട്ട് നിരോധിക്കുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നോട്ടിൻ്റെ വിനിമയം നിർത്തിവെക്കുന്നതൊന്നും ഒരു രാജ്യത്ത് ഒരു അത്ഭുതമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അതൊക്കെ സംഭവിക്കാം. പക്ഷേ പൊടുന്നനെ ഒരു സുപ്രഭാതത്തിൽ വന്ന് നോട്ട് നിരോധനം പ്രഖ്യാപിക്കുന്നു, അതിന് പകരമായി സംഘികളുടെ ഭാഷയിലുള്ള ആ ചിപ്പ് ഘടിപ്പിച്ച അതിസുരക്ഷാ നോട്ടുകൾ ഇറക്കുന്നു, കള്ളനോട്ടുകളുടെ വിനിമയം രാജ്യത്തുണ്ടാകാതിരിക്കാനാണ് അത് ചെയ്തത് എന്നാണ് പറഞ്ഞത്. 2000 കള്ളനോട്ട് വ്യാപകമായി പലയിടങ്ങളിലും പിടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തിനായിരുന്നു എന്നുള്ളതാണ്. ഒരു നോട്ട് ഇറക്കുന്നു, അത് വളരെ ചുരുങ്ങിയ കാലം മാത്രം ഒരു രാജ്യത്ത് വിനിമയത്തിന് ഉപയോഗിക്കുന്നു, എന്നിട്ടത് പിൻവലിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനം ആദ്യമായിട്ടായിരിക്കും ഉണ്ടാകുന്നത്. കാരണം അതൊരു മണ്ടൻ തീരുമാനത്തിൻ്റെ ഉൽപ്പന്നമാണെന്നേ, അതാണ് പ്രശ്നം. ഇപ്പോൾ ഇത് പഴയതുപോലെ ആളുകൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കില്ല എന്നാണ് ന്യായീകരണം. കയ്യിൽ ആ നോട്ടുള്ള ആളുകൾക്ക് അത് മാറിയെടുക്കാൻ 30 വരെ സമയമുണ്ടല്ലോ എന്ന്. അത്രയെങ്കിലും ഒരു മഹാമനസ്കത ഈ രാജ്യത്തെ ജനങ്ങളോട് കാട്ടിയതിന് നന്ദി. വേണ്ടാത്ത പണിക്കേറെ ഇറങ്ങി തിരിച്ച് നാട്ടുകാരെ മുഴുവൻ ബുദ്ധിമുട്ടിച്ച് മൈക്രോ ചിപ്പുള്ള നോട്ട് പിന്നീട് ഇറക്കി. ആ മൈക്രോ ചിപ്പുള്ള നോട്ട് കൊണ്ട് ഒരു ഉപയോഗവുമില്ല, ഉദ്ദേശിച്ചതൊന്നും നടന്നില്ല. അതാണ് ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ തീരുമാനമെടുക്കുന്നത്. അപ്പോൾ അന്ന് ചെയ്തതൊക്കെ മണ്ടത്തരമായിരുന്നു എന്ന് അംഗീകരിച്ചു തരിക തന്നെയാണിവർ. സുപ്രീം കോടതിയിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ നടക്കുമ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞത് ഞങ്ങളങ്ങ് മലമറിക്കുകയായിരുന്നു ആ നോട്ട് നിരോധനത്തിലൂടെ എന്നാണ്. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയെ ക്ലീൻ ചെയ്തിരിക്കുന്നു എന്നാണ്. എന്തു ക്ലീൻ? എന്താണിപ്പോഴത്തെ അവസ്ഥ? കള്ളനോട്ടുകളുടെ പ്രവാഹമില്ല എന്നാണോ? കള്ളപ്പണത്തിൻ്റെ പ്രവാഹമില്ല എന്നാണോ? അതെല്ലാം സംഭവിക്കേണ്ട രീതിയിൽ തന്നെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. 2000 കുറേ നോട്ട് അച്ചടിച്ച് വിപണിയിൽ ഇറക്കി എന്നുള്ളത് മാത്രം, എന്നിട്ട് അതിൻ്റെ പേരിൽ കുറേ തള്ളൽ നടത്തി. ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം പുതിയ ചില നോട്ടുകളൊക്കെ ഇറക്കാനുള്ള ധാരണയുണ്ട് എന്നൊക്കെയാണ്. അതിൽ മോദി സാറിൻ്റെ ചിത്രം വെച്ച് അച്ചടിച്ചിരുന്നെങ്കിൽ ഒരു മനോഹരമായിരുന്നു.